നിങ്ങൾ തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടോ? തേനീച്ചക്കൂടിനുള്ളിൽ പ്രത്യേക ജോലി ചെയ്യാനായി 3 തരത്തിൽ അവരെ വിഭജിച്ചിരിക്കുന്നു. വർക്കർ ക്ലാസ്, ഡ്രോൺസ്, പിന്നെ ക്യൂൺ. വർക്കർ തേനീച്ചകൾ പെൺ തേനീച്ചകളാണ്. അവരുടെ ജോലി എന്നുള്ളത് ജോലി ചെയ്യുക എന്ന് തന്നെയാണ്. റാണി തേനീച്ച അഥവാ ക്യൂണിൻ്റെ ഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്നാണ് ഇവ ഉണ്ടാകുന്നത്. എന്നാൽ ഇതിന് ആൺ തേനീച്ചകളുടെ ആവശ്യമില്ല. ഇവ ശരീരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്പേംസ് വെച്ചാണ് ഫെർട്ടിലൈസേഷൻ നടത്തുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന വർക്കർ തേനീച്ചകൾ ആദ്യം തന്നെ താൻ ജനിച്ച കൂട്, അതായത് ആ സെൽ വൃത്തിയാക്കിക്കൊണ്ടായിരിക്കും ജോലി തുടങ്ങുക. പിന്നീട് അങ്ങോട്ട് ഇവ തേൻ ശേഖരിക്കുകയും അത് സൂക്ഷിക്കുകയും ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നു. കൂടാതെ കൂടിനുള്ളിലെ ടെമ്പറേച്ചറും ഇവ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവയുടെ ആയുസ് എന്ന് പറയുന്നത് ഏകദേശം 3 ആഴ്ചയായിരിക്കും. ഇവ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഇവ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അടുത്തതാണ് ഡ്രോൺസ് അഥവാ ആൺ തേനീച്ചകൾ. അൺഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്നാണ് ഇവ ഉണ്ടാകുന്നത്. തേനീച്ചകൾക്കിടയിൽ ഇവർക്ക് ഒരു ജോലിയുമില്ല. ഇവരുടെ ഒരേ ഒരു ജോലി ക്യൂൺ അഥവാ റാണിയുമായി മേറ്റിങ്ങിൽ ഏർപ്പെടുക എന്നതാണ്. അതിലൂടെ റാണിക്ക് ഫെർട്ടിലൈസ്ഡ് എഗ്ഗ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതിലൂടെ മാത്രമേ പുതിയ റാണി തേനീച്ചകൾ ഉണ്ടാവുകയുള്ളൂ. വർക്കേഴ്സിനേക്കാൾ വളരെ കുറവായിരിക്കും ഇവയുടെ എണ്ണം, അതായത് ഏകദേശം 10% മാത്രം. എന്നാൽ ഇവയിൽ ഏറ്റവും ബെസ്റ്റ് ആയവർക്ക് മാത്രമേ റാണിയുമായി മേറ്റിങ്ങിൽ ഏർപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രക്രിയ കഴിയുന്നതോടെ ആൺ തേനീച്ചകൾ മരിച്ചു പോകുന്നു. ഒരേ സമയം 20ഓളം ആൺ തേനീച്ചകളുമായി മേറ്റിങ്ങിൽ ഏർപ്പെടുന്ന ഇവ ആ സ്പെർമാറ്റോസോവ സൂക്ഷിച്ചു വയ്ക്കുകയും ആവശ്യത്തിനനുസരിച്ച് വർക്കേഴ്സിനെയും ഡ്രോൺസിനെയും ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഒരു തേനീച്ചക്കൂടിനെ നിയന്ത്രിക്കുന്ന ആളാണ് കൂട്ടിലെ റാണി. വർക്കേഴ്സിനെയും ഡ്രോൺസിനെയും അപേക്ഷിച്ച് ഇവ സൈസിൽ വലുതായിരിക്കും. ഫെർട്ടിലൈസ്ഡ് എഗ്സിൽ നിന്നും ഉണ്ടാകുന്ന ഇവ ജീവിതകാലം മുഴുവൻ പ്രത്യേക തേനാണ് കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ മറ്റു തേനീച്ചകളിൽ നിന്നും വ്യത്യസ്തമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും സൈസിൽ വലുതായും ഇരിക്കുന്നു. ഇത് ഇവയെ കൂട്ടിലെ മറ്റു തേനീച്ചകൾ അനുസരിക്കാനും മറ്റുള്ള വർക്കേഴ്സ് ഡ്രോൺസുമായി മേറ്റിംഗ് ചെയ്യാതിരിക്കാനും സഹായിക്കുന്നു. ഏകദേശം 1000-ലേറെ മുട്ടകളാണ് ഒരു ദിവസം ഇവ ഇടാറ്. കൂട്ടിൽ മറ്റൊരു റാണി തേനീച്ച വിരിയുന്നതിന് മുമ്പ് തന്നെ ഇവ പകുതി തേനീച്ചകളുമായി മറ്റൊരു കൂട്ടിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടിൽ ഒരു റാണി മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ആൺ തേനീച്ചകൾക്ക് അച്ഛനില്ല, എന്നാൽ അപ്പൂപ്പനുണ്ട് എന്ന്.